ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ. ഇന്ന് ഞാനിവിടെ പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത് എല്ലാ വീടുകളിലും അത്യാവശ്യമായിട്ടും ഉണ്ടായിരിക്കേണ്ട ഒരു അത്ഭുത ചെടിയാണ്, അതായത് പനിക്കൂർക്ക. ഭൂമിയിൽ നിന്ന് അധികം ഉയരത്തിലല്ലാതെ താഴ്ന്നു വളരുന്ന ഒരു ഔഷധ സസ്യമാണ് പനിക്കൂർക്ക അഥവാ ഞവര. ഇതിനെ കർപ്പൂരവല്ലി, കഞ്ഞിക്കൂർക്ക എന്നൊക്കെയും അറിയപ്പെടുന്നുണ്ട്. കോളിയസ് ആരോമാറ്റിക്സ് എന്നാണ് ശാസ്ത്രീയ നാമം. പനിക്കൂർക്ക എന്ന ഈ ഒരു ചെടി എല്ലാവർക്കും സുപരിചിതമാകും. എങ്കിലും നമ്മൾ ജീവിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഈ ചെടി വളരെ അത്യാവശ്യമായി വന്നിരിക്കുകയാണ്, പ്രത്യേകിച്ചും കുട്ടികളുള്ള വീടുകളിൽ. പനിക്കൂർക്കയുടെ ഇല കൂടുതലായി ഉപയോഗിച്ചു വരുന്നത് കുട്ടികളിൽ കണ്ടുവരുന്ന ജലദോഷം, പനി എന്നിവയ്ക്കാണ്. പനിക്കൂർക്കയുടെ ഇല ഒന്ന് ചൂടാക്കിയ ശേഷം അതിൽ നന്നായി പിഴിഞ്ഞ് അതിൻ്റെ നീരെടുത്ത് അല്പം തേനുമായി മിക്സ് ചെയ്ത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. തേൻ ഉപയോഗിക്കുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം, കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമ്പോൾ നമ്മൾ ചെറുതേൻ ഉപയോഗിക്കുന്നതാണ് നല്ലത്. കുട്ടികളെപ്പോലെ തന്നെ മുതിർന്നവർക്കും ഇത് ഉപയോഗിക്കാവുന്നതാണ്. മുതിർന്നവരിൽ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിനായി ഏറ്റവും ഉപയോഗപ്രദമായ ഒന്നാണ് പനിക്കൂർക്ക. അതേപോലെ തന്നെ വൈറ്റമിൻ എ, വൈറ്റമിൻ സി ഇതൊക്കെ ധാരാളം അടങ്ങിയിട്ടുള്ള ഒരു സസ്യമാണ് പനിക്കൂർക്ക. അതേപോലെ തന്നെ ജലദോഷം, പനി എന്നിവയുള്ള സമയത്ത് ആവി പിടിക്കാനായി ഉപയോഗിക്കുന്ന വെള്ളത്തിൽ തുളസി ഇലയോടൊപ്പം അല്പം പനിക്കൂർക്കയുടെ ഇലയും ഉപ്പും കൂടി ഇട്ടതിന് ശേഷം ഒന്ന് ആവി പിടിച്ചു നോക്കൂ. നല്ല ഗുണമുണ്ടാകുന്നതായി നിങ്ങൾക്ക് കാണാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇലകളിൽ നിന്നും തണ്ടുകളിൽ നിന്നും നമുക്ക് ഇതിൻ്റെ തൈകളെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാ വീടുകളിലും ഒരു പനിക്കൂർക്കയെങ്കിലും നട്ടുപിടിപ്പിക്കുമല്ലോ. ഇത് ഒരു ഉപയോഗപ്രദമായ വീഡിയോ ആണെങ്കിൽ നിങ്ങൾ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. താങ്ക് യു.